സുഹൃത്തിന്റെ നമ്മുടെ സുഹൃത്തിന്റെ ചോദ്യം എന്താണ്? കരയിൽ പുഴയിൽ വീണ് മുങ്ങിച്ചാവുന്ന ഒരു മനുഷ്യൻ കരയിലേക്ക് നോക്കിയപ്പോൾ ഒരു ജിന്ന് നിൽക്കുന്നു. അവൻ കണ്ടു. അതിനോട് ചോദിക്കൽ ശിർക്കാണ്. ശിർക്കുമല്ല, ഹറാമല്ല, ജായിസാണ്. നമ്മുടെ സുലൈമാനെ ചോദിച്ചൊക്കെ ശിർക്കാവുണ്ട്. ഞാനേ നിങ്ങൾക്ക് ആ വിഷയത്തിൽ ഒരു പത്ര ഞാൻ കണ്ടാക്കിട്ടാണോ വിളിക്കുന്നത്? അതുകൊണ്ടല്ല അതിനകത്ത് ശിർക്കല്ല. ഞാൻ ഇത്രയും ഇത്രയും അടുത്തൊരു സാധാരണ ചോദിക്കുവാണ്. ഇവിടെ സാറ് ഉസ്താദ് ഇവിടെ വന്നിട്ട് ഇന്നതുപോലെ പറഞ്ഞു ഈ വിഷയത്തില്, ഇത് പുഴക്കരയിലുള്ള ജിന്നിനോട് ചോദിക്കൽ ശിർക്കല്ല എന്ന് ഞാൻ നാളെ പ്രചരിപ്പിച്ചാൽ ഇസ്ലാമികമായിട്ടുള്ള മാനദണ്ഡം ഞാൻ വഞ്ചനയാണോ നടത്തിയത്, കളവാണോ നടത്തിയത്, എന്താണ്? ഭയങ്കര ബുദ്ധിതരമായ അപരാധങ്ങൾ ഞാൻ വന്നിട്ട് നിങ്ങളെ ചോദിച്ച വിഷയത്തിൽ ഒരു കാര്യം പറഞ്ഞു. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ മജ്മൂഉ ഫതാവയിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറയാണ്, ഫമൻ റഅ നബിയൻ ഔ മലകൻ മിൻ മലായിക, ആരെങ്കിലും ഒരു നബിനെയോ മലക്കുകളിൽപ്പെട്ട ഒരു മലക്കിനെയോ കണ്ടു. നിങ്ങളെ നിങ്ങളെ പ്രശ്നം ശ്രദ്ധിച്ചോ, അത് ഞാൻ അതിന്റെ സംസാരിക്കില്ല. നിങ്ങൾ പറഞ്ഞ പ്രശ്നം കണ്ടു, ആരെ? നബിനെ കണ്ടു, മലക്കിനെയും കണ്ടു. ആ കണ്ട സമയത്ത് അവൻ അവരോട് പറയാൻ, എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യാം. മലക്കിനെ കണ്ടപ്പോ മലക്ക് എനിക്ക് വേണ്ടി ഒരു ദുആ ചെയ്യാം, നബിനെ നബി എനിക്ക് വേണ്ടി ഒരു ദുആ ചെയ്യാം എന്ന് പറഞ്ഞു. ലം യുഫു ഇദാലിക ഇല ശിർക്കി, ഇത് അവന് ശിർക്കിലേക്ക് എത്തിക്കൂല. എന്നാൽ ബി ഖിലാഫി മൻ ദഅ ഫി മഗ്‌റിബിഹി, അവർ മറഞ്ഞ രൂപത്തിലാണ് അവരോട് അവൻ വിളിച്ചത് എങ്കിൽ, ചോദിച്ചത്, തേടിയത് എങ്കിൽ, ഫ ഇന്ന ദാലിക യുഫു ഇല ശിർക്കിബിഹി, അതവന് ശിർക്കിലേക്ക് എത്തിക്കും. നമ്മുടെ മുമ്പിൽ ഒരു മലക്ക് പ്രത്യക്ഷപ്പെട്ടു വന്നു, അല്ലെങ്കിൽ അബൂഹുറൈറയുടെ മുന്നിലേക്ക് പിന്നെ പിശാച് പ്രത്യക്ഷപ്പെട്ട് വന്ന പോലെ വന്നാൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അതിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനോട് ചോദിക്കുന്നത് ചിർക്കാവൂല, ആർക്ക് ചിർക്കാന്ന് പറഞ്ഞില്ല. ഇതാണ് നിങ്ങളെ ചോദ്യങ്ങൾ പറഞ്ഞത്, ഞാൻ പറയുന്നില്ല, ഇതായിരുന്നു ശക്തിരേശ്വലായി പറഞ്ഞത് ആയിരിക്കും. അപ്പൊ പിന്നെ എന്തായിരിക്കും? കെ ജെ പറയുന്നു അദൃശ്യമായ സൃഷ്ടിയായ ജിന്നിനെ വിളിക്കൽ ചിർക്കാം. ശക്തിരേശ്വല പറഞ്ഞു കാണുന്ന സമയത്ത് വിളിക്കാം, അപ്പൊ രണ്ടു തല്ലു. രണ്ടു പറഞ്ഞ ഒന്നല്ലേ? ഒരു കൂട്ടർ പറഞ്ഞ അദൃശ്യമായ നിരക്ക് ജിന്നിനെ വിളിക്കൽ ശിർക്ക്, ശരായി പറയുന്നു ദൃശ്യമായ നിരക്ക് വിളിച്ചാൽ ശിർക്കല്ല. അപ്പൊ എന്തായി? അതൊക്കെ രണ്ടു കൂട്ടർ തമ്മിൽ വേർപിരിയുന്നു. കാരണം എന്താ? ഇപ്പൊ പറയുന്നു ദൃശ്യമായ നിരക്ക് വിളിച്ചാൽ ശിർക്കല്ല. അപ്പൊ നിങ്ങളെ വാദം എന്താ? എന്റെ വാദം അദൃശ്യമായ നിരക്ക് വിളിച്ചാൽ ശിർക്കാവുന്ന, അപ്പൊ അതന്നെ അവൻ പറഞ്ഞു ദൃശ്യം. അതല്ല തർക്കം. ആദ്യം എനിക്ക് ഞാൻ പറയാലോ, എനിക്ക് സലാഹിനെ നന്നായി തരച്ചിട്ട് വളരെയധികം ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് പിന്നെ അദ്ദേഹത്തിന് ഗുരുനാഥനേക്കാൾ വലിയ സ്ഥാനത്ത് എത്തുന്നതാണ്. സ്വലായിക്ക് ഉണ്ടായിരുന്ന ഒരു ആർച്ചവുണ്ട്, തെറ്റാവട്ടെ ശരിയാവട്ടെ സ്വലായി തുറന്നു പറയും അല്ലെ? സ്വലായിനെ അറിയുന്നപ്പോ കഴിയാം, തുറന്നു പറയും സ്വലായി. ഈ വിഷയത്തിൽ ആ ഒരു ഗഡ്സ് കാണിച്ചില്ല, തുറന്നു പറയട്ടെ സ്വലായി. ഇപ്പോഴും എന്ത്? എന്റെ വാദം റൈബിയായ അവസ്ഥയിൽ ജിന്നിനോട് ഭൗതിക വിഷയം ചോദിച്ചാൽ ചിർക്കാവും, ചിർക്കാവില്ല എന്ന് തുറന്നു പറയില്ല. അതുകൊണ്ട് നിങ്ങളെ പോലത്തെ കുറെ ആളുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തെറ്റിദ്ധാരണ്ടാവില്ല, തെറ്റിദ്ധാരണുള്ള വേറെ ചില ആളുകൾ വിചാരം അറിയോ സ്വലായി അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, ഈ പോലെ കണ്ടാ ചോദിക്കാൻ അതാണ് ഈ പറഞ്ഞത്, കേട്ടാ ചോദിക്കുന്ന അതാണ് ഈ പറയുന്നത്, തെറ്റിദ്ധരിക്കാൻ അങ്ങനെ. തിരുവനന്തപുരത്ത് പറഞ്ഞത് നിൽക്കുന്ന